हेलो स्टूडेंट्स अब इन क्लास नमुक इन नाम पढ़ी टू वे अनोवे मत प्रॉब्लम ओके पशे इन्ले अभी मेतडिल चुनाव व्यतु स्टेपस सें रिकॉर्डिंग अमुक वैलिए वैलिए ऑब्जर्वेशन वो ओके अब नमर वैलिए ऑब्जर्वेशन वो नमुक भयंर बुद्धिमुट आ फोमुले वे अब नामे अब चुदा वेट नंबे आ ऑब्जर्वेशन चुदा वेट रिकॉर्डिंग मेतड उपयोग अब अब चंबर नोडिंग स्वीक अलग ऐटो वलुदी स्वीक अब इत रूम स्वीक चश्न चुद स्वीक नमु नेगटीव प्रश्न वरिद्ध आलका ऐटों चुरी नंबर स्वीक ओके ओके नेगटीव बुद्धिमुट आड तेवर मत चंबर कॉडिंग अल नेगटीव प्रश्न ऐटो हईयेस्ट नंबर अदल और वैलिए कु नेगटीवाल प्रश्न पॉजिटीवाली प्रश्न ऐटो सूटब नमुक ना मेतड ऐसा सूटब नडूलते वालू नामेप श्रद्धि करक्ट नालू श्रमिक आवश्यक निर्णय रौंड फिगर आोर्टी टू वन फोर्टी एड़क अल ऑब्सर्वेशन और वालू श्रमिक कहना अगर आब अब सीरो आवल सब्ट्राक्ट अब अवेटी अल नंबर ओके नमर प्रॉब्लम कड़ा प्रॉब्लम क्वस्टन इन Okay, the following data presents the number of units of productions per day turned out by five different workers using four different types of machines. Okay, following data terunnathu number of units of production per day. Oru divasathil etra unit of production aanu turned out by five different workers. Anju workers undakkunnathaanu by using four different type of machine. Okay, naal machine use cheedittu five different types of workers aanu ee productions undakkunnathu. Okay, any question choichirikkunnathu test whether the mean productivity is the same for the different machine types. ओके मीन प्रोडक्टिविटी अदत्रोम नमुक प्रोडक्टिविटी तरह अब डिफरेंस बिटवीन ऐसा चेक फस्ट मशीन टाइप्स ओके अब ना मशीन तुम्हारे मशीन एत्रोम डिफरेंट सिग्निफिकेंटली डिफरेंट प्रोडक्टिविटी चेक नेक्स्ट टेस्ट वेदर द फाइव वर्कर्स डिफर विद रेस्पेक्ट टू मीन प्रोडक्टिविटी ओके आ मीन प्रोडक्टिविटी अब फाइव वर्कर्स एत्रोम सिग्निफिकेंटली डिफरेंट अब ई रू टाइप ऑफ क्वेश्चन आ टू वे अनोवे क्वेश्चन कहते मनसुए नमुक आ क्वेश्चन ओके वर्कर्स सो लेट अस अप्लाई कोडिंग मेथड ओके नमुक ऐटो चुद नोक ऐटो चेरिया वैल्यू वैल्यू 32 ऐटो वलिए वैल्यू ऐसा 52 ले अब ऐसे डिफरेंस मनस अब 52 30 अब 20 एंड अब पत् आड नड़ूत वैल्यू कटू ओके अब 32 स्मोलेस्ट अब 42 नड़ूत वैल्यू कटू 42 राउंड फिगर अल 42 राउंड फिगर अब निंदा मे 40 एड़ता मे ओके अब 40 नमक राउंड फिगर या 40 ओके अब या अप्लाई कॉड कॉड 40 subtract 40 from all observations ee all observe ee ella observation nu 40 korcheka that is 44 minus 40 is 4 like njan kaan cheyam abcd ki paru njan nammal sadharana aa problem cheyyunna enginaanu x1 x2 x3 x4 eduthittu le appo njan adinu peru maati kodukkunnathu x1 x2 x3 x4 okay अब फस्ट 44 माइनस 40 अब नम्बर कोऑर्डिनेट एड़ा 40 आटो अब निर्णी 32 एड़क ओके नेगटीव प्रॉब्लम्स 32 एड़ोलू ओके एडिशन तेटिपो नेगटीव वह टफ बुद्धिमुट आलका वेगम 32 एड़क अलवर नडूल वालू एड़क 44 एड़ू पे नेक्स्ट 46 माइनस 4 इज 46 माइनस 40 इज 6 ओके 34 माइनस 40 इज 34 माइनस 40 इज माइनस 6 ओके अब नेगटीव वो नेक्स्ट 43 माइनस 40 इज 3 38 माइनस 40 इज माइनस 2 38 माइनस 40 इज अगेन माइनस 2
നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ടത്? അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ഫോർമുലയിലേക്ക് പോകാം അല്ലേ. അതായത് പ്രൊസീജിയർ ഓഫ് ടു വേ അനോവയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്തായിരുന്നു? ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ എച്ച് നോട്ടും എച്ച് വണ്ണും സെറ്റ് ചെയ്യുക അല്ലേ, സെറ്റിംഗ് അപ്പ് ഓഫ് നൾ ഹൈപ്പോത്തസിസ് ആൻഡ് ഓൾട്ടർനേറ്റീവ് ഹൈപ്പോത്തസിസ്. അപ്പോൾ നമ്മളിവിടെ എങ്ങനെ സെറ്റ് ചെയ്യും? ഇനി നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഇനി ഇതിൻ്റെ ആവശ്യമില്ല. ഈ ക്വസ്റ്റ്യൻ നമ്മൾ തന്നെ മാറ്റിക്കളഞ്ഞു. ഇനി നമുക്ക് ഇവിടെ ഇതിനെ ഒഴിവാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ സ്റ്റെപ്സുകൾ എഴുതാം. അപ്പം ഞാൻ ഇതൊന്ന് മായ്ക്കുന്നുണ്ട്. അപ്പം നമുക്ക് നൾ ഹൈപ്പോത്തസിസ് സെറ്റ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഇസ് ദർ എനി സിഗ്നിഫിക്കൻ ഡിഫറൻസ് ബിറ്റ്വീൻ ദ മീൻ പ്രൊഡക്ടിവിറ്റി ഓഫ് മെഷീൻ ടൈപ്സ്? അപ്പം നമ്മൾ എന്ത് ചെയ്തു? ദർ ഇസ് നോ സിഗ്നിഫിക്കൻ ഡിഫറൻസ് ബിറ്റ്വീൻ മീൻ പ്രൊഡക്ടിവിറ്റി ഓഫ് മെഷീൻ ടൈപ്സ്. എച്ച് നോട്ട് സെറ്റ് ചെയ്യുന്നു. ദർ ഇസ് എച്ച് നോട്ട് സച്ച് ദാറ്റ് there is no, ഈ രണ്ട് കുത്തിന്റെ അർത്ഥം എന്താണ്? എച്ച് നോട്ട് എപ്പോഴും നമ്മൾ രണ്ട് കുത്തിട്ടുള്ളത് അല്ലെ. ഈ രണ്ട് കോളന്റെ അർത്ഥം എന്താണ്? അത് സച്ച് ദാറ്റ് ആണ് വൈ കേട്ടോ. എച്ച് നോട്ട് സച്ച് ദാറ്റ് there is no significant difference between, there is no significant difference between the productivity, mean productivity. ഞാനിവിടെ ഷോർട്ട് ആക്കിയിട്ടാണ് എഴുതുന്നത്, അതൊന്ന് നിങ്ങൾ കറക്റ്റ് ആക്കണം. നിങ്ങൾ ശരിക്കും ആ വേർഡിങ്സ് കറക്റ്റ് ആയിട്ട് തന്നെ എഴുതണം കേട്ടോ. ദർ ഇസ് നോ സിഗ്നിഫിക്കൻ ഡിഫറൻസ് ബിറ്റ്വീൻ ദ മീൻ പ്രൊഡക്ടിവിറ്റി ഓഫ് മെഷീൻ ടൈപ്സ്. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എച്ച് വൺ എങ്ങനെ സെറ്റ് ആക്കും? ദർ ഇസ് സിഗ്നിഫിക്കൻ ഡിഫറൻസ് ബിറ്റ്വീൻ മെഷീൻ ടൈപ്സ്, മീൻ പ്രൊഡക്ടിവിറ്റി ഓഫ് മെഷീൻ ടൈപ്സ്. ഞാൻ വല്ലാണ്ട് ഷോർട്ട് കട്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്, ഷോർട്ട് വേർഡിങ്സ്, അതൊരു ശീലമായി പോയതുകൊണ്ടാണ്. പക്ഷെ എക്സാമിന് അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇനി അടുത്തത് രണ്ടാമത്തെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഇസ് ദർ എനി സിഗ്നിഫിക്കൻ ഡിഫറൻസ് ഇൻ ദ മീൻ പ്രൊഡക്ടിവിറ്റി ഓഫ് വർക്കേഴ്സ് അല്ലെ. അപ്പൊ ദർ ഇസ് നോ സിഗ്നിഫിക്കൻ ഡിഫറൻസ് ഇൻ ദ മീൻ പ്രൊഡക്ടിവിറ്റി ഓഫ് വർക്കേഴ്സ്. ദർ ഇസ് നോ സിഗ്നിഫിക്കൻ ഡിഫറൻസ് ബിറ്റ്വീൻ മീൻ പ്രൊഡക്ടിവിറ്റി ഇൻ വർക്കേഴ്സ്. ഓക്കെ, എച്ച് വൺ എന്ത് ചെയ്തു? എച്ച് വണ് നമ്മളതുപോലെ ദർ ഇസ് സിഗ്നിഫിക്കൻ ഡിഫറൻസ് ബിറ്റ്വീൻ മീൻ പ്രൊഡക്ടിവിറ്റി ഓഫ് വർക്കേഴ്സ്. ഇരിക്കുന്നത് മെഷീൻ ടൈപ്സിന്റെ ഇടയിലുള്ള സിഗ്നിഫിക്കൻ ഡിഫറൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ അത് എഴുതി, രണ്ട് പേരും നമ്മൾ എഴുതി. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? കറക്ഷൻ ഫാക്ടർ കാണണം, അതുപോലെ സിഗ്മ എക്സ് സ്ക്വയർ കാണണം, സം ഓഫ് ദ സ്ക്വയർസ് ഇൻ ടോട്ടൽ അല്ലെ, എസ് സ്ക്വയർ ടി കാണണം. അപ്പൊ ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് വരുത്ത ഫോർമുലയാണ്. ഇത് ഫുൾ ഒറ്റ സെറ്റ് ആട്ടോ, സ്റ്റെപ്പ് വൺ ആണ് ഇത്രയും നമ്മൾ എഴുതി. ഇനി സ്റ്റെപ്പ് ടൂല് നമുക്ക് സിഗ്മ എക്സ് ഹോൾ സ്ക്വയർ ബൈ എൻ ആണ് നമ്മുടെ സി കാണണം, അതുപോലെ സിഗ്മ എക്സ് സ്ക്വയർ കാണണം, പിന്നെ എസ് സ്ക്വയർ ടി കാണണം. എസ് സ്ക്വയർ ടി എന്താണ്? സിഗ്മ എക്സ് സ്ക്വയർ മൈനസ് സി. ഇത്രയും കാര്യം കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പും ആവും. അപ്പൊ സിഗ്മ എക്സ് ഹോൾ സ്ക്വയർ ബൈ എൻ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാല് ഓരോന്നും ആഡ് ചെയ്യുന്നു, എന്നിട്ട് അതിന്റെ സിഗ്മ എക്സ് വണ് സിഗ്മ എക്സ് ടു നമുക്ക് ഇവിടെ എഴുതാം. അപ്പൊ ചെറിയ വാല്യൂസ് ആയി വന്നപ്പോൾ ചെറിയ കാണാനൊരു സുഖമുണ്ട് അല്ലെ. സിക്സ് പ്ലസ് ഫോർ ടെൻ, ടെൻ മൈനസ് സിക്സ് ഇസ് അഗെയിൻ ഫോർ, ഫോർ പ്ലസ് ത്രീ സെവൻ, സെവൻ മൈനസ് ടു ഫൈവ്. മൈനസ് ടു പ്ലസ് ടു സീറോ ആയിപ്പോവും, മൈനസ് ഫോർ മൈനസ് ടു എന്ന് പറഞ്ഞാൽ മൈനസ് സിക്സ് ആവും. പിന്നെ സെവൻ പ്ലസ് ട്വൽവ് നയൻറ്റീൻ, നയൻറ്റീൻ പ്ലസ് ടെൻ വരും ട്വന്റി നയൻ, പ്ലസ് നയൻ തേർട്ടി എയ്റ്റ് അല്ലെ, ആഡ് ചെയ്താൽ മതി. പിന്നെ നെക്സ്റ്റ് നെഗറ്റീവ് ഫോർ ആണ്, നെഗറ്റീവ് ഫോർ പ്ലസ് ത്രീ. ഒരു കാര്യം ചെയ്യാം, നെഗറ്റീവ്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് അവസാനം സൈൻ ഇട്ടിട്ട് മൈനസ് ത്രീ ചെയ്യാം അല്ലെ, പ്ലസ് ത്രീ ചെയ്യാം. നെഗറ്റീവ് ഫോർ നെഗറ്റീവ് ആയിരുന്ന നെഗറ്റീവ് സെവൻറ്റീൻ അല്ലെ. ഇനി നമുക്ക് എന്താ ചെയ്യണം? റോ വൈസ് ആയിട്ട് ആഡ് ചെയ്യണം. ഈ റോ വൈസ് ആയിട്ട് ആഡ് ചെയ്യുന്ന എന്തിനാണ്? സിഗ്മ എക്സ് വൺ റോ വൈസ് ആണ്. ഇപ്പൊ കിട്ടിയിരിക്കുന്നത് ഒന്ന് എന്താണെന്ന് ഓർമ്മിക്കാം, സിഗ്മ എക്സ് വൺ ആണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്, അത് കോളം വൈസ്. സിഗ്മ എക്സ് ടു ആണ് താഴെ കിട്ടിയിരിക്കുന്നത്, അതുപോലെ സിഗ്മ എക്സ് ത്രീ കിട്ടിയിട്ടുണ്ട്, സിഗ്മ എക്സ് ഫോറും കിട്ടിയിട്ടുണ്ട്. ഇത് കോളം വൈസ് ആണ് കേട്ടോ. ഇനി റോ വൈസ് നോക്കാം. അതാണ് ഫോർ പ്ലസ് ഫോറും മൈനസ് ഫോറും ക്യാൻസൽ ആയിപ്പോയി, മൈനസ് ടു പ്ലസ് സെവൻ പ്ലസ് ഫൈവ്. ഇപ്പൊ ഇത് എന്തായിട്ട് കിട്ടിയിരിക്കുന്നത്? ഇത് റോ വൈസിലുള്ള സിഗ്മ വൺ ആണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് സിക്സ് പ്ലസ് ട്വൽവ് എയ്റ്റീൻ, എയ്റ്റീൻ പ്ലസ് ത്രീ ഇസ് ട്വന്റി വൺ, അത് സിഗ്മ എക്സ് ടു അല്ലെ, റോ വൈസുള്ളത്. ഇപ്പൊ രണ്ടും കൂടെ എഴുതി കൺഫ്യൂഷൻ ആക്കണ്ട, നിങ്ങൾ ഒന്നുകിൽ ഈ വാല്യൂസ് മാത്രം എഴുതാം, നമുക്ക് അവസാനം പിന്നെ എഴുതിയാലും മതി. റോവിന്റെ പ്രോബ്ലം ചെയ്യുമ്പോൾ നമുക്ക് അന്നേരം നോക്കി എഴുതിയാൽ മതി. മൈനസ് ഫോർ പ്ലസ് ഫോർ ക്യാൻസൽ ആയിപ്പോയി, മൈനസ് എയ്റ്റ് മൈനസ് സിക്സ് എന്ന് പറഞ്ഞാൽ മൈനസ് ഫോർട്ടീൻ. ത്രീ മൈനസ് ടു ഇസ് വൺ, വൺ പ്ലസ് സിക്സ് ഇസ് സെവൻ, സെവൻ മൈനസ് സെവൻ ഇസ് സീറോ, പ്ലസ് ടു മൈനസ് ടു സീറോ ആയിപ്പോയി, നയൻ മൈനസ് വൺ ഇസ് എയ്റ്റ്. ഓക്കെ, ഇനി ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ സിഗ്മ എക്സ് വരെ കേട്ടോ. സിഗ്മ എക്സ് എങ്ങനെയാണ്? ഇത് രണ്ടുകൂടെ ആഡ് ചെയ്യാം, എല്ലാം കൂടെ ആഡ് ചെയ്യാം. ഫൈവ് പ്ലസ് ട്വന്റി വൺ ട്വന്റി സിക്സ്, ട്വന്റി സിക്സ് പ്ലസ് ഫോർട്ടീൻ ഇസ്
26 minus 14 ആണ് അല്ലേ അപ്പോൾ 26 minus 14 is 12 12 plus 8 is 20 20 जस्ट नोक फोर कॉलम्स एत्र रोस फाइव इंटू फोर ट्वेंटी ऑब्जर्वेशन्स ओके स्क्वयर बाय ट्वेंटी ट्वेंटी सी ट्वेंटी ओके सी ट्वेंटी कम सिग्मा एक्स स्क्वयर का सिग्मा एक्स स्क्वयर अर्थम ओरों ऑब्जर्वेशन स्क्वयर अंटे सम टोटल सिग्मा एक्स स्क्वयर ओके एक्स वन स्क्वयर फोर स्क्वयर सिक्सटीन अल सिक्सटीन सिक्स स्क्वयर तेरटी सिक्स माइनस सिक्स स्क्वयर प्लस तेरटी सिक्स वो थ्री स्क्वयर नयन माइनस टू स्क्वयर फोर ओके नेक्स्ट माइनस टू स्क्वयर प्लस फोर जीरो स्क्वयर जीरो ओके इन इलाम सम टोटल क्या सिग्मा एक्स स्क्वयर सिग्मा एक्स स्क्वयर नमें कटेंद अब अब ओरों स्क्वयर का अब सिक्सटीन प्लस तेरटी सिक्स प्लस तेरटी सिक्स प्लस नयन प्लस फोर या कलकुलेटर अब वण नोट वण आण वण नोट वण ओके नेक्स्ट फोर प्लस ट्वेंटी फोर प्लस सिक्सटीन ट्वेंटी ट्वेंटी प्लस फोर ट्वेंटी फोर प्लस फोर ट्वेंटी एइट सिग्मा एक्स स्क्वयर का कूटीट आड सिग्मा एक्स स्क्वयर या कटा चेक इन आड्डा मे सिक्सटीन प्लस सिक्सटीन थर्टी टू थर्टी टू प्लस फोर थर्टी सिक्स प्लस फोर्टी नयन एटी फाइव अल 85 plus 184 9 plus 132 plus 98 plus 90 That is 574. अब अदी एस स्क्वयर टी कमु स्क्वयर सी कम अल स्क्वयर आर कम स्क्वयर सी फोर्मुला सिग्मा एक्स वण होल स्क्वयर बै एन वण प्लस सिग्मा एक्स टू होल स्क्वयर बै एन टू माइनस सी अब इवेत्र नोक सिग्मा एक्स वणल सिग्मा एक्स वण स्क्वयर अल एक्स सिग्मा इत सिग्मा एक्स वण स्क्वयर इत सिग्मा एक्स वण होल स्क्वयर मेट ई वण नोट वण तेटो अब श्रद्धि सिग्मा एक्स वण स्क्वयर वेरे सिग्मा एक्स वण होल स्क्वयर इत होल स्क्वयर आटो अब होल स्क्वयर इन स्क्वयर फाइव होल स्क्वयर बै एन वण एन वण इन चेक आत्र ऑब्जर्वेशन्स 1, 2, 3, 4, 5. Okay, 5 by 5. Plus sigma x2 whole square. That is minus 6 whole square. By n2. n2 means 5. Plus sigma x3. That is 13. one seven nine four by five. माइनस ट्वेंटी दैट इज इक्वल टू आंसर 338.8 338.8 स्क्वयर आर अ फोर्मुला सिग्मा एक्स वण होल स्क्वयर बाय एन वण
plus sigma x2 whole square. ഇവിടെ എത്ര റോസ് ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം അല്ലേ. അപ്പൊ ഞാൻ അഞ്ചെണ്ണം എഴുതുന്നുണ്ട് കേട്ടോ. എത്ര എണ്ണം ഉണ്ടോ അത്രയും എഴുതാം. മൈനസ് സി ആട്ടോ. അപ്പൊ ഇത് റോന്റേതാണ്. അപ്പൊ റോന്റേത് ഓർത്ത് വെക്കാം. ഇങ്ങനെ പോകുന്നതാണ് എക്സ് വണ് എക്സ് ടു എക്സ് ത്രീ എക്സ് ഫോർ എക്സ് ഫൈവ്. ഞാൻ ഇവിടെ എഴുതിയിട്ടില്ല, ഡൗട്ട് ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ എഴുതിത്തരാം കേട്ടോ. ഓക്കെ, റോ വൈസ് ഇങ്ങനെ വരും. അപ്പൊ ഇതിന്റെ സം ടോട്ടൽ എന്ന് പറയുമ്പോൾ സിഗ്മ എക്സ് വൺ എന്ന് പറഞ്ഞാൽ ഫൈവ് ആണ്. അപ്പൊ ഇവിടെ ഫൈവ് ഹോൾ സ്ക്വയർ ചെയ്താ ബൈ എൻ വൺ. എൻ വൺ എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം എത്രയാണ് ഈ ഒരു റോയില് എത്ര ഒബ്സർവേഷൻസ് ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പൊ ബൈ ഫോർ ചെയ്ത കേട്ടോ. പിന്നെ സിഗ്മ എക്സ് ടു ഹോൾ സ്ക്വയർ എന്ന് പറയുമ്പോൾ ട്വന്റി വൺ ഹോൾ സ്ക്വയർ ബൈ എൻ ടു. എൻ ടു എന്ന് പറയുമ്പോൾ അഗെയിൻ ഫോർ എണ്ണം ഉണ്ട്. സ്ക്വയർ ബൈ എൻ ത്രീ മൈനസ് ഫോർട്ടീൻ ഹോൾ സ്ക്വയർ ബൈ n3 again it is 4. Next is 0 whole square by 4. That is then next 8 whole square by 4. Minus c. c എത്ര ആയിരുന്നു നേരത്തെ കണ്ടുവച്ചിട്ടുണ്ട് അല്ലേ 20. അപ്പൊ ഇനി ആഡ് ചെയ്തിട്ട് 726 by 4 minus 20 എന്ന് കിട്ടും. 726 by 4 എത്രയാണ്? 181.5 മൈനസ് 20 എന്ന് കിട്ടും. അതായത് എത്ര വരും ആൻസർ? 161.50. 161.5 ഓക്കെ, 161.5 ആണ് കിട്ടുന്നത് കേട്ടോ. കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് അല്ലേ. സെക്കൻഡ് സ്റ്റെപ്പ് ഇത്രയും കഴിഞ്ഞു. തേർഡ് സ്റ്റെപ്പ് ഇത്, ആൻഡ് ഫോർത്ത് സ്റ്റെപ്പ് ഇത്. ഇനി നമുക്ക് ഫിഫ്ത് സ്റ്റെപ്പ് അല്ലേ. സ്ക്വയർസ് ഇൻ എറർ അല്ലെങ്കിൽ സം ഓഫ് ദ സ്ക്വയർസ് ഓഫ് റെസിഡ്യുവൽ. അത് കാണാനുള്ള ഫോർമുല എന്താ? എസ് സ്ക്വയർ ടി മൈനസ് എസ് സ്ക്വയർ സി പ്ലസ് എസ് സ്ക്വയർ ആർ. ഓക്കെ, ടോട്ടലിൽ നിന്നും സമ്മും കോളവും റോവും കൂടെ ആഡ് ചെയ്തിട്ട് മൈനസ് ചെയ്യുക അല്ലേ. അതായത് ടോട്ടൽ എത്ര ഇവിടെ? 574. അതിൽ നിന്നും ആരെ കുറയ്ക്കണം? സ്ക്വയർ എസ് സി സ്ക്വയറും എസ് സ്ക്വയർ സിയും എസ് സ്ക്വയർ ആറും. ദാറ്റ് ഇസ് 338 പ്ലസ് 338.8 പ്ലസ് 161.5. 574 മൈനസ് 338.8 പ്ലസ് 161.5 ഇത് എത്ര വരും? 573.7 കിട്ടും അല്ലേ. 73.7 കിട്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത് ആയി അല്ലെ. ഫിഫ്ത്ത് വരെ ആയി. ഇനി സിക്സ്ത് പോയിന്റ് എന്താണ്? സിക്സ്ത് നമുക്ക് എം എസ് സി കാണണം, എം എസ് ഇ കാണണം, എം എസ് ആർ കാണണം അല്ലെ. അതിന് മുമ്പായിട്ട് ഡിഗ്രി ഫ്രീഡവും കാണണം. അപ്പൊ ഡിഗ്രി ഫ്രീഡത്തിൻ്റെ ഞാൻ നമുക്ക് ആരും ചെയ്യാം. ഒറ്റയടിക്ക് നമുക്ക് ഇനി ടു വേ അനോവ ടേബിൾ അങ്ങ് സെറ്റ് ചെയ്യാം. അപ്പൊ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ളതൊക്കെ അപ്പൊ തന്നെ അതേ സമയത്ത് തന്നെ കാണാം. ഓക്കെ, അപ്പൊ ഞാനൊരു ടേബിൾ വരയ്ക്കുകയാണ്, ടു വേ അനോവ ടേബിൾ. ആക്ച്വലി നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ആയിട്ടുള്ള ഡിഗ്രി ഫ്രീഡവും എം എസ് സിയും എം എസ് ആറും എം എസ് ഇയും കാണണമായിരുന്നു. എന്നിട്ട് എഫ് റേഷ്യോയും കഴിഞ്ഞിട്ടാണ് നമ്മൾ അനോവ ടേബിൾ കാണുന്നത്. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ തന്നെയല്ലേ നമ്മൾ ആ ടേബിളിൽ എഴുതുന്നത്. അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യാം, കുറച്ചുകൂടെ എളുപ്പമായിട്ട് നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇപ്പം നമ്മൾ ലാസ്റ്റ് കണക്കായിരിക്കും അല്ലേ, ഇതിപ്പം 15 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ഒക്കെ ആയിരിക്കും. അപ്പം നമ്മൾ ഈ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അതായത് സ്റ്റെപ്പ് വൈസ് ചെയ്യുകയാണെങ്കിൽ, കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം. പക്ഷേ നമുക്ക് കുറച്ചുകൂടെ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ സംഭവങ്ങളൊക്കെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചെയ്യുകയാണല്ലോ. അപ്പം അതിന് പകരം നമുക്ക് അതിൽ തന്നെ ആ ടേബിളിൽ തന്നെ അങ്ങനെ ചെയ്യാം. ഓക്കെ, അതാണ് ചെയ്യാൻ പോകുന്നത്. സോഴ്സ് ഓഫ് വേരിയേഷൻ, പിന്നെ നമുക്ക് വേണ്ടത് സം ഓഫ് സ്ക്വയേഴ്സ്, ഡിഗ്രി ഫ്രീഡം, ദെൻ മീൻ സം ഓഫ് ദ സ്ക്വയേഴ്സ്. നെക്സ്റ്റ് എഫ് റേഷ്യോ. അപ്പൊ നമ്മൾ വേറെ വേറെ കാണുന്നില്ല, കട്ട് ഷോർട്ട് ചെയ്യാണ്. സ്റ്റെപ്പ് കുറച്ചുകൂടെ കട്ട് ഷോർട്ട് ചെയ്തു. അപ്പൊ നമ്മൾ ഈ ഒരു പ്രോബ്ലത്തിൽ നമ്മൾ മാക്സിമം എല്ലാം കട്ട് ഷോർട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പം എനിക്ക് തോന്നുന്നു ഇതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ലാസ്റ്റ് 15 മിനിറ്റ്സിലൊക്കെയാണ് നിങ്ങൾ എക്സാം എഴുതിയിട്ട് ലാസ്റ്റിൽ എത്തിപ്പോയി എങ്കിൽ ഈ ഒരു മെത്തേഡൊക്കെ സ്വീകരിക്കുക കേട്ടോ. അപ്പം സോഴ്സ് ഓഫ് വേരിയേഷനിൽ ഫസ്റ്റ് എന്താണ്? ബിറ്റ്വീൻ കോളംസ്. ബിറ്റ്വീൻ കോളംസിൽ സം ഓഫ് ദ സ്ക്വയേഴ്സ് എന്ന് അർത്ഥം എന്താ? എസ് സ്ക്വയർ സി അല്ലേ. എസ് സ്ക്വയർ സി എത്രയാണ് വരിക? അത് 338.8. 338.8.
അതിന്റെ ഡിഗ്രി ഫ്രീഡം ഇങ്ങനെ കാണാം. കോളം മൈനസ് വൺ, എത്ര കോളം ഉണ്ടായിരുന്നു? ഫോർ മെഷീൻ ടൈപ്സ് ആണ് അല്ലെ, അപ്പൊ ഫോർ കോളംസ് ആണ് ഉണ്ടായിരുന്നത്. അപ്പം ഫോർ മൈനസ് വൺ ആണ് സി മൈനസ് വൺ എന്ന് പറയുന്നത്. ഓക്കെ, സി മൈനസ് വൺ എന്നാണ് നമ്മുടെ ഫോർമുല. ദാറ്റ് ഈസ് ഫോർ മൈനസ് വൺ വിച്ച് ഇസ് ഈക്വൽ ടു ത്രീ. ഓക്കെ, നെക്സ്റ്റ് ഇസ് മീൻ സം ഓഫ് ദ സ്ക്വയർസ്. അതിനു മുമ്പായിട്ട് നമുക്ക് ഇവിടുത്തെ കോളം ഒന്ന് ഫില്ലപ്പ് ചെയ്യാം. അതായത് നെക്സ്റ്റ് ബിറ്റ്വീൻ റോസ്. ബിറ്റ്വീൻ റോസ് എന്ന് പറയുമ്പം എസ് സ്ക്വയർ ആർ അല്ലെ, അതിപ്പോ ഞാൻ മായ്ച്ചു, പക്ഷെ ഇവിടെ റിസൾട്ട് ഉള്ളത് കൊണ്ട് ഞാൻ അവിടെ എഴുതി വെക്കാം. എസ് സ്ക്വയർ ആറിന്റെ വാല്യൂ എത്രയാണ്? 161.5. ഓക്കെ, എത്ര റോസ് ഉണ്ടായിരുന്നു? അതായത് എത്ര വർക്കേഴ്സ് ഉണ്ടായിരുന്നു? അഞ്ച് വർക്കേഴ്സ് അല്ലെ. അപ്പൊ ഫൈവ് മൈനസ് വൺ, ദാറ്റ് ഇസ് ഫോർ. വ്യക്തമായി. ഇനി നെക്സ്റ്റ് ബിറ്റ്വീൻ ദ റെസിഡൽസ്. ഓക്കെ, ഞാൻ ഇവിടെ ഒരു കാണിച്ച റെസിഡൽ മാത്രമേ എഴുതുന്നുള്ളൂ, അല്ലെങ്കിൽ എറർ. റെസിഡൽ അല്ലെങ്കിൽ എറർ കേട്ടോ, എറർ രണ്ടും ഒന്ന് തന്നെയാണ്. റെസിഡ്വൽ, റെസിഡ്വലിന്റെ എന്താണ്, എസ് സ്ക്വയർ ഇ ആണ് റെസിഡ്വൽ എന്ന് പറയുന്നത്. എസ് സ്ക്വയർ ഇ എത്രയാണ്? അത് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് ഇവിടെ 73.7 ആണ്. അതുപോലെ അപ്പോൾ അതിന്റെ ഡിഗ്രി ഫ്രീഡം എന്താ ഫോർമുല? സി മൈനസ് വൺ ഇൻറ്റു ആർ മൈനസ് വൺ. ഞാനിത് ചെറുതാക്കി ഇവിടെ എഴുതുന്നുണ്ട്, സി മൈനസ് വൺ ഇൻറ്റു ആർ മൈനസ് വൺ. അത് എത്ര വരും? സി മൈനസ് വൺ ത്രീ ആണ്, ആർ മൈനസ് വൺ ഫോർ ആണ്. ത്രീ ഇൻറ്റു ഫോർ ഇസ് ട്വൽവ്. ഓക്കെ, മീൻ സം ഓഫ് ദ സ്ക്വയേഴ്സ് അത് കാണണം. അതിനു മുമ്പായിട്ട് ഇനി ഒരാളും കൂടെ ഇവിടെ ഉണ്ട്, ടോട്ടൽ അല്ലെ. ടോട്ടൽ എത്ര വരും? എസ് സ്ക്വയർ ടി. എസ് സ്ക്വയർ ടി നമ്മൾ നേരത്തെ കണ്ടുവച്ചിട്ടുണ്ട്. എസ് സ്ക്വയർ ടി എത്രയാണ്? എസ് സ്ക്വയർ ടി 574 അല്ലെ, 574. ഇനി നിങ്ങൾ ഇവിടെ ഇവിടെ ഇരുന്നിട്ട് ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് 574 കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ ചെയ്തതിൽ തെറ്റുണ്ടെന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും ഇത് ഇതെല്ലാം കൂടെ കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 574 കിട്ടിയില്ലെങ്കിൽ അത് എവിടെയെങ്കിലും തെറ്റുണ്ടെന്ന് മനസ്സിലാക്കണം. ഓക്കെ, ഡിഗ്രി ഫ്രീഡം അതുപോലെ 3+4+12 തന്നെയാണ് ഇവിടെ വരേണ്ടത്. ആക്ച്വലി ദാറ്റ് ഇസ് 19 വരും. ഇനി അതെല്ലാം നമ്മളെ എൻ മൈനസ് വൺ ആണ് നമ്മൾ ഫോർമുല വൈസ് തരും അല്ലെ. അപ്പൊ നമുക്കറിയാം 5 വർക്കേഴ്സ് ഉണ്ട്, 4 മെഷീൻസ് ഉണ്ട്. ദാറ്റ് ഇസ് 5 × 4 = 20 എണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ 20 - 1 ആണ് നമ്മുടെ ഫോർമുല വരുമ്പോൾ എൻ മൈനസ് വൺ അല്ലെ, ദാറ്റ് ഇസ് 19 ഇറ്റ്സെൽഫ്. അതെല്ലാം നിങ്ങൾക്ക് ഈ ഫോർമുല ഓർമ്മ വരുന്നില്ലെങ്കിൽ കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഈ ഡിഗ്രി ഫ്രീഡംസ് എല്ലാം കൂടെ ആഡ് ചെയ്ത് കിട്ടുന്നതാണ് ടോട്ടൽ വരുന്നത്. ഓക്കെ, അപ്പം 19 തന്നെയാണ് വരുന്നത്. ഇനി അത് കിട്ടിയിട്ടില്ല, നമ്മളെന്തോ ഇവിടെ എവിടെയെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കണം നിങ്ങൾ ചെയ്തത് എവിടെയോ എന്തോ തെറ്റിയിട്ടുണ്ടെന്നുള്ള. ഓക്കെ, നെക്സ്റ്റ് മീൻ സം ഓഫ് ദ സ്ക്വയർസ്. മീൻ സം ഓഫ് ദ സ്ക്വയർസ് എന്താ ഫോർമുല? എം എസ് സി അല്ലെ. എം എസ് സി എന്താ ഫോർമുല? എസ് സ്ക്വയർ സി ബൈ സി മൈനസ് വൺ. ഓക്കെ, എസ് സ്ക്വയർ സി ബൈ സി മൈനസ് വൺ എന്താണ്? ഇപ്പൊ എന്താ 338.8/3. അത് എത്ര വരും? വരും 112.93. 112.93. ഓക്കെ, ഇത്രയും ഒന്നും നിങ്ങൾ എഴുതേണ്ട ഒരു കാര്യമില്ല, പക്ഷെ ഞാൻ നിങ്ങൾക്കിത് ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് എഴുതുന്നത്. ജസ്റ്റ് ആ ഫോർമുല ആപ്ലിക്കേഷൻ നിങ്ങൾ ജസ്റ്റ് ആ വാല്യൂ മാത്രം ഇവിടെ മതി, ഞാനിപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാതെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ജസ്റ്റ് ആ വാല്യൂസ് മാത്രം ഇവിടെ ഇട്ടിട്ട് നല്ല വൃത്തിയിൽ അങ്ങ് ചെയ്ത് കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, എം എസ് സി കഴിഞ്ഞു. ഇനി എം എസ് നെക്സ്റ്റ്, ഇനി എം എസ് ആർ ആണ് അല്ലെ. എം എസ് ആർ, എം എസ് ആർ എങ്ങനെയാ ചെയ്യാം? ദാറ്റ് ഇസ് എസ് സ്ക്വയർ ആർ ബൈ ആർ മൈനസ് വൺ. അത് എത്ര വരും? 161.5/4. 161.5/4 എത്ര വരും? 40.375. ഓക്കെ, അപ്പം അതും ഏകദേശമായി. ഓക്കെ, നെക്സ്റ്റ് എസ് എം എസ് ഇ. എം എസ് ഇ എങ്ങനെയാണ്? എം എസ് ഇന്റെ ഫോർമുല എസ് സ്ക്വയർ സി ബൈ സി മൈനസ് വൺ ഇൻറ്റു ആർ മൈനസ് വൺ. ദാറ്റ് ഇസ് 73.7/12. അതെത്ര വരും? 73.7/12 6.142. ഓക്കെ, എന്താണ് സം ഓഫ് ദ സ്ക്വയർ? എസ് സ്ക്വയർ സി, എസ് സ്ക്വയർ ആർ, എസ് സ്ക്വയർ ഇ, എസ് സ്ക്വയർ ടി. അതുപോലെ സി മൈനസ് വൺ, ആർ മൈനസ് വൺ, സി മൈനസ് വൺ ഇൻറ്റു ആർ മൈനസ് വൺ, എൻ മൈനസ് വൺ ഡിഗ്രി ഫ്രീഡം ആണ്. മീൻ സം ഓഫ് ദ സ്ക്വയർസ് എന്ന് പറയുന്നത് എം എസ് സി എന്ന് പറഞ്ഞാൽ എസ് സ്ക്വയർ സി ബൈ സി മൈനസ് വൺ, എം എസ് ആർ എന്ന് പറഞ്ഞാൽ എസ് സ്ക്വയർ ആർ ബൈ ആർ മൈനസ് വൺ, എം എസ് ഇ എന്ന് പറഞ്ഞാൽ എസ് സ്ക്വയർ ഇ ബൈ സി മൈനസ് വൺ ഇൻറ്റു ആർ മൈനസ് വൺ. ഓക്കെ, എഫ് സിയും ഉണ്ട്, എഫ് ആറും ഉണ്ട് അല്ലെ. എഫ് സിന്റെ ഫോർമുല എന്താണ്? എഫ് സിന്റെ ഫോർമുല എം എസ് സി ബൈ എം എസ് ഇ അല്ലെ. എം എസ് സി ബൈ എം എസ് ഇ എന്ന് പറയുമ്പോൾ എം എസ് സി നോക്കുക 112.93, എം എസ് ഇ 6.142. ഓക്കെ, ദാറ്റ് ഇസ് എഫ് എടുക്കുമ്പോൾ ലാർജർ വേരിയൻസ് തന്നെയാണോ നോക്കുക,
ടോപ്പിൽ വരുന്നത്, അതായത് ന്യൂമറേറ്ററിൽ വരുന്നത് ലാർജ് വെയിൻസ് തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യുക, എന്നിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പിന്നെ തെറ്റിപ്പോവും കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ അവസാനം കൊണ്ട് കലയടക്കുന്ന പോലെ പോവും ഈ ലാർജർ വെയിൻസ് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. അപ്പൊ ഈ കേസിലൊക്കെ ഓട്ടോമാറ്റിക്കലി ഇത് റെഡി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് അല്ലെ. 112.93 തന്നെയാണ് വലുത്, 6.142 കേട്ടോ. അപ്പൊ നമുക്ക് അത് തമ്മിൽ ഡിവൈഡ് ചെയ്താൽ മതി. അപ്പൊ ഞാൻ കാണിച്ചതൊന്ന് വായിക്കുന്നുണ്ട്, 112.93 by 6.142. അത് ചെയ്താൽ എത്ര കിട്ടും? ചെയ്താൽ 18.39. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞു. ഓക്കെ, ഇനി എഫ് ആർ ആണല്ലേ ഉള്ളത്. എഫ് ആറിന്റെ ഫോർമുല എന്താ? എം എസ് ആർ ബൈ എം എസ് ഇ ആണ്. ഓക്കെ, അതിൽ അപ്ലൈ ചെയ്താൽ മതി. അതായത് 40.375 divided by 6.1742. 40.375 divided by 6.142. ഓക്കെ, അതും നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റാണ്, കാരണം വലുതാണ് മുകളിലുള്ളത് താഴെ ചെറുതു. അപ്പം ഇത് ശ്രദ്ധിച്ചാൽ മതി. വാല്യൂ എത്ര കിട്ടും നോക്കുക, ചെയ്ത് നോക്കുമ്പോൾ 6.57. ഓക്കെ, അപ്പം ഞാനൊക്കെ അഞ്ച് ചെയ്തൊന്ന് റബ്ബ് ചെയ്തിട്ട് ഒരു വൃത്തിക്ക് എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് സംഗതിയൊക്കെ സ്റ്റെപ്പുകളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാനൊരു അഞ്ച് ടേബിൾ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ എഴുതിയ ഫോർമുലാസ് ഒക്കെ ഒന്ന് ഞാൻ വായിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അറിയുന്ന ഫോർമുല ആണ്, വൃത്തിയാവുകയും ചെയ്തു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? എഫ് ടേബിൾ വാല്യൂ കണ്ടെത്തുക. ഓക്കെ, എഫ് ടേബിൾ വാല്യൂന്ന് എന്തൊക്കെയാണ് ആവശ്യം? ഡിഗ്രി ഫ്രീഡം കാണണം അല്ലേ, ആൽഫയും വേണം, ഡിഗ്രി ഫ്രീഡം. ആൽഫ എന്തായിരിക്കും? ഇവിടെ പ്രത്യേകിച്ച് ഒന്നും പറയാത്തതുകൊണ്ട് നമുക്ക് 5%, അതായത് 0.05 തന്നെ ആൽഫ എടുക്കാം. ഇനി ഡിഗ്രി ഫ്രീഡം എങ്ങനെയാണ് കണ്ടെത്തുന്നത്? ലാർജർ വേരിയൻസ് ബൈ സ്മോളർ വേരിയൻസ്. ഇവിടെ ലാർജർ വേരിയൻസ് ആരായിരുന്നു? എഫ് സി എന്ന് പറഞ്ഞാൽ എം എസ് സി ബൈ എം എസ് ഇ ആണ് അല്ലെ. എഫ് എം എസ് സി ബൈ എം എസ് ഇ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ ലാർജർ വേരിയൻസ് ആണ് 112.93 ആണ്. അതായത് ഇതിന്റെ ഡിഗ്രി ഫ്രീഡം ആണ് നമ്മൾ എവിടെ എടുക്കേണ്ടത്? ലാർജർ വേരിയൻസ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടത്. അപ്പൊ 3 പിന്നെ സ്മോളർ വേരിയൻസ് ഏതാണ്? എം എസ് ഇ. എം എസ് ഇന്റെ ഏതാ ഡിഗ്രി ഫ്രീഡം? 12 വരും. ഓക്കെ, അപ്പൊ 312 ആണ് നമ്മൾ ഡിഗ്രി ഫ്രീഡം എടുക്കേണ്ടത്. ഓക്കെ, ഡിഗ്രി ഫ്രീഡം ഓഫ് നെക്സ്റ്റ് സ്റ്റെപ്പ്, ഡിഗ്രി ഫ്രീഡം ഓഫ് എഫ് സി ആണ് എടുക്കുന്നത്. 3 ആദ്യത്തതിന്റെ 3 പിന്നെ 12. ഓക്കെ, ഡിഗ്രി ഫ്രീഡം എടുക്കുന്നതിൽ വളരെ ശ്രദ്ധിക്കണം. ലാർജർ വേരിയൻസിൻ്റെത് വേണം നമ്മൾ ടോപ്പിൽ എടുക്കാൻ. അതിന് ലാർജർ വേരിയൻസ് ഇവിടെ ആരാണെന്ന് നോക്കുക. എം എസ് സീൻ്റെ അകത്ത് ലാർജർ വേരിയൻസ് 112.93 ആണ്. അതിന് നേരെ വരുന്ന ഡിഗ്രി ഫ്രീഡം 3. അല്ലാതെ ഡിഗ്രി ഫ്രീഡത്തിൽ വലുത് എന്ന് എടുക്കരുത് ലാർജർ വേരിയൻസിന്. ഓക്കെ, ലാർജർ വേരിയൻസ് തന്നെ ഞാൻ പിന്നെയും പിന്നെയും പറയാൻ കാരണം അതാണ്, ഡിഗ്രി ഫ്രീഡത്തിൽ വലുതല്ല നമ്മൾ ടോപ്പിൽ എടുക്കേണ്ടത്. നമ്മൾ ഏതിൻ്റെതാണ് ഡിഗ്രി ഫ്രീഡം എടുക്കേണ്ടത് ടോപ്പിൽ? അതായത് എം എസ് സി ബൈ എം എസ് ഇ ആകുമ്പോൾ എം എസ് സിന്റെ അതിൻ്റെ ആണ് ലാർജർ വേരിയൻസ് അല്ലെ, ഇതാണ് ലാർജർ വേരിയൻസ്. അപ്പോൾ ലാർജർ വേരിയൻസിന്റെ ഡിഗ്രി ഫ്രീഡം നമ്മൾ 3 അതാണ് നമ്മൾ ടോപ്പിൽ എടുക്കേണ്ടത്, അതായത് ന്യൂമറേറ്ററിൽ എടുക്കേണ്ടത്. ഡിനോമിനേറ്ററിൽ വരുന്നത് ഏതായിരിക്കും? എം എസ് ഇന്റെ ഡിഗ്രി ഫ്രീഡം 12. ഓക്കെ, അപ്പൊ 312 ആണ് നമ്മൾ എടുക്കേണ്ടത്. ഓക്കെ, 312 എടുക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ആ ടേബിളിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് 3.49. അതെങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്? കാണിച്ചു ഞാൻ അതൊന്നും വായിക്കുന്നില്ല. ലാർജർ വേരിയൻസിന്റെ ഡിഗ്രി ഫ്രീഡം എടുക്കാം. അപ്പൊ എം എസ് സി ബൈ എം എസ് ഇ എന്ന് പറയുമ്പോൾ ലാർജർ ഇതാണ്, അതിന്റെ ഡിഗ്രി ഫ്രീഡം 3 ആണ്. അപ്പൊ 3 എടുക്കുന്നു. അപ്പൊ 3 എവിടെ എടുക്കുന്നത്? ടോപ്പിൽ എടുക്കണം കേട്ടോ, ടോപ്പിൽ എടുക്കണം. സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ അത് എടുക്കണം. ലെഫ്റ്റ് സൈഡിൽ എടുക്കേണ്ടത് 12. ഓക്കെ, സ്മോളറിന്റെ വേരിയൻസ് അതായത് ഇതാണ് സ്മോളർ വേരിയൻസ് വരുന്നത്, 6.142. അപ്പൊ അതിൻ്റെത് 12 ആണ് ഡിഗ്രി ഫ്രീഡം. അപ്പൊ 3 ടോപ്പിലും സൈഡിൽ 12 എടുക്കണം. എന്നാൽ നമുക്ക് കിട്ടുന്ന വാല്യൂ എത്രയാണ് നോക്കാം. ഓക്കെ, എങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്? 0.05 ഡിഗ്രി ഫ്രീഡം 3 and 12 അല്ലെ. 3 and 12 എടുക്കുന്ന നേരം നമുക്ക് കിട്ടുന്നത് 3.49 ആണ്. ഓക്കെ, കോളത്തിന്റെ വയസ്സ്, കോളം ഏതിനെയാണ് റെപ്രസെന്റ് ചെയ്തത്? കോളം റെപ്രസെന്റ് ചെയ്യുന്ന മെഷീൻ ടൈപ്സിനെയാണ്. അപ്പൊ അതിൻ്റെ വെച്ച് നമുക്ക് ഇപ്പൊ കമ്പയർ ചെയ്ത് പറയും അല്ലെ. അപ്പൊ കോളത്തിൻ്റെ എഫ് സി കാൽക്കുലേറ്റഡ് വാല്യൂ എത്രയാണ്? എഫ് സി കാൽക്കുലേറ്റഡ് വാല്യൂ 18.39. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും വിച്ച് വൺ ഇസ് ഗ്രേറ്റർ എന്ന് അല്ലെ. എഫ് വാല്യൂ ഇസ് ഗ്രേറ്റർ ദാൻ എഫ് ടേബിൾ വാല്യൂ, ദെൻ വി റിജക്ട് എച്ച് നോട്ട് അല്ലെ. റിജക്ട് എച്ച് നോട്ട്. അപ്പൊ മനസ്സിലാവാത്തവർക്ക് ഗ്രാഫ് വരച്ച് നോക്കുക. അപ്പൊ ക്രൈറ്റീരിയ ക്രൈറ്റീരിയ നമുക്ക് 3.49 ആണ്. അവിടുന്ന് റിജക്ഷൻ റീജിയൻ ആണ്,
അവിടുന്ന് റൈറ്റിലേക്കുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ വരുന്നത് 18.39 ആണ്. ടേബിൾ സോറി കാൽക്കുലേറ്റഡ് വാല്യൂ എഫ് ടേബ് എഫ് കാൽക്കുലേറ്റഡ് വാല്യൂ 18.39 ആണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? വി ഹാവ് ടു റിജക്ട് എച്ച് വൺ. റിജക്ട് എച്ച് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെ അക്സെപ്റ്റ് ചെയ്യണം? അക്സെപ്റ്റ് എച്ച് വൺ അല്ലേ. ഇവിടെ എച്ച് വൺ എന്തായിരുന്നു? ദർ ഇസ് സിഗ്നിഫിക്കൻറ്റ് ഡിഫറൻസ് ബിറ്റ്വീൻ മീൻ പ്രൊഡക്ടിവിറ്റി ഓഫ് മെഷീൻസ്. അപ്പോൾ നമ്മളവിടെ കൺക്ലൂഡ് ചെയ്യുക. ദ ഹെൻസ് ഇവിടെ എഴുതുക ആക്സെപ്റ്റ് എച്ച് വൺ എഴുതുക. ഞാൻ അതൊന്ന് വായിക്കുന്നുണ്ട്. സോ വി ആക്സെപ്റ്റ് എച്ച് വൺ ദാറ്റ് ഇസ് ദർ ഇസ് സിഗ്നിഫിക്കൻറ്റ് ഡിഫറൻസ് ബിറ്റ്വീൻ മീൻ പ്രൊഡക്ടിവിറ്റി ഓഫ് മെഷീൻ ടൈപ്സ്. അപ്പം ആ നാല് മെഷീൻ ടൈപ്സിലും ഉണ്ടാക്കുന്ന ആ മീൻ പ്രൊഡക്ടിവിറ്റി ഇസ് നോട്ട് ദ സെയിം അല്ലേ. എല്ലാം ഒരുപോലെ അല്ല, നല്ല ഡിഫറെൻ്റ് ആണ്. ഓക്കെ, അപ്പം നമുക്ക് ഇനി എഫ് ആറിനെ പറ്റിയിട്ട് കാണും അല്ലേ. എഫ് ആറിൻ്റെ ടേബിൾ വാല്യൂ കാണും. ഞാൻ ഇവിടെ നിന്ന് വായിക്കുന്നത് എഫ് ആറിൻ്റെ ടേബിൾ വാല്യൂ എങ്ങനെ വരും? എഫ് ആറിൻ്റെ ടേബിൾ വാല്യൂ ആദ്യം കാണാൻ നിങ്ങൾ എന്ത് ചെയ്യണം? എഫ് ആറിൻ്റെ ടേബിൾ വാല്യൂ കാണാൻ ആരാ വേണ്ടത് നിങ്ങൾക്ക്? ആൽഫയും വേണം, ഡിഗ്രി ഫ്രീഡം വേണം. അപ്പൊ ഡിഗ്രി ഫ്രീഡം എങ്ങനെയാണ് നോക്കുക? എം എസ് ആർ ബൈ എം എസ് ഇ ആണ് അല്ലേ വേണ്ടത്. ഇവിടെ എം എസ് ആർ ബൈ എം എസ് ഇ ആണ്. അപ്പൊ ഇവിടെ ടോപ്പിൽ ആരാണ്? എം എസ് ആർ തന്നെയാണ്. എം എസ് ആർ എന്ന് പറഞ്ഞാൽ ഇതാണ് അല്ലേ. അപ്പൊ ഇതിന്റെ ഡിഗ്രി ഫ്രീഡം എത്രയാണ് നോക്കുക? അപ്പൊ എത്രയാണ്? ഫോർ. അപ്പൊ ഫോർ ആണ് നമ്മൾ ടോപ്പിൽ എടുക്കേണ്ടത്. ഫോർ ടോപ്പിൽ എടുക്കണം. പിന്നെ ഡിഗ്രി ഫ്രീഡം സ്മോളർ വേരിയൻസ് 12. അപ്പൊ 12 സൈഡിൽ എടുക്കുക. അപ്പൊ ഇങ്ങനെ എടുക്കുക. ജസ്റ്റ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന എത്രയാണ് നോക്കുക? 4 12 എത്രയാണ് കിട്ടുന്നത് നോക്കുക. അതായത് 0.05 നോക്കേണ്ടത്. എത്ര വരും? ദാറ്റ് ഇസ് ഈക്വൽ ടു എഫ് ആറിന് ടേബിൾ വാല്യൂ 3.2592 കേട്ടോ. 3.2592 ആണ്. അപ്പോൾ നിങ്ങൾ അവിടെ എഴുതിക്കോളുക 3.2592. ഓക്കെ, ചിലതിൽ കാണാം 3.26 എന്ന് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഏതാ ടേബിൾ നിങ്ങളെന്ത് വിളിച്ചാൽ അതിനനുസരിച്ചിട്ട് എഴുതിക്കോളാം. 3.26 അല്ലെങ്കിൽ 3.2592. ഓക്കെ, ഞാൻ അതൊന്ന് മായ്ക്കുന്നുണ്ട്. എഫ് ആർ വാല്യൂ എത്രയാ? എഫ് ആർ കാൽക്കുലേറ്റഡ് വാല്യൂ എത്രയായിരുന്നു? 6.57 അല്ലേ. അപ്പോൾ വിച്ച് വൺ ഇസ് ഗ്രേറ്റർ? 6.57 ഇസ് ഗ്രേറ്റർ ദാൻ 3.259. ഉറപ്പാണ് അല്ലേ. എഫ് ടേബിൾ വാല്യൂ എഫ് ആർ ടേബിൾ വാല്യൂനെക്കാട്ടും വലുതായിട്ടുണ്ട്. ടേബിൾ വാല്യൂനെക്കാട്ട് വലുതായിട്ടുണ്ടെങ്കിൽ എന്താണ്? റിജക്ട് എച്ച് നോട്ട്. ഇഫ് എഫ് വാല്യൂ ഇസ് ഗ്രേറ്റർ ദാൻ എഫ് ടേബിൾ വാല്യൂ ദെൻ റിജക്ട് എച്ച് നോട്ട്. ഇഫ് എഫ് വാല്യൂ ഇസ് ലെസ് ദാൻ എഫ് ടേബിൾ വാല്യൂ ആണെങ്കിൽ ആക്സെപ്റ്റ് എച്ച് നോട്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ റിജക്ട് എച്ച് നോട്ട് വരും. റിജക്ട് എച്ച് നോട്ട് ആണ്. പിന്നെ ആരെ ആക്സെപ്റ്റ് ചെയ്യണം? സോ ആക്സെപ്റ്റ് എച്ച് വൺ അല്ലേ. ഒരാളെ ആക്സെപ്റ്റ് ചെയ്ത് റിജക്ട് ചെയ്തിട്ട് ഒരാളെ ആക്സെപ്റ്റ് ചെയ്യണ്ടല്ലേ. അപ്പൊ ആക്സെപ്റ്റ് ചെയ്യേണ്ടത് എച്ച് വണ്ണിനാണ്. ദാറ്റ് ഇസ് ദർ ഇസ് സിഗ്നിഫിക്കൻറ്റ് ഡിഫറൻസ് ബിറ്റ്വീൻ മീൻ പ്രൊഡക്ടിവിറ്റി ഓഫ് വർക്കേഴ്സ്. അതായത് അതിന്റെ അർത്ഥം എന്താണ്? മീൻ ഇസ് നോട്ട് ദ സെയിം ഇൻ ഓൾ ദ ഫോർ ഫൈവ് വർക്കേഴ്സ് ഇൻ ഓൾ ഫൈവ് വർക്കേഴ്സ്. അപ്പൊ ആളുകൾ ഡിഫറെന്റ് ആവുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പ്രൊഡക്ടിവിറ്റിന്റെ ഡിഫറൻസും ഉണ്ട് തന്നെയാണ് അർത്ഥം അല്ലെ. അപ്പോൾ എല്ലാ വർക്കേഴ്സിനും കൂടെ സെയിം പ്രൊഡക്ടിവിറ്റി എല്ലാം ഉണ്ടാക്കുന്നത്. ഇറ്റ് ഇസ് ഡിഫറെന്റ്. ദർ ഇസ് സിഗ്നിഫിക്കൻറ്റ് ഡിഫറൻസ് ബിറ്റ്വീൻ ദ പ്രൊഡക്ടിവിറ്റി ഓഫ് വർക്കേഴ്സ് അല്ലേ. അനോവ നമ്മൾ കോഡിംഗ് മെത്തേഡും കഴിഞ്ഞു. ടു വേ അനോവ പോലെ തന്നെ നമുക്ക് വൺ വേ അനോവയും കോഡിംഗിൽ ചെയ്യാം. അതും ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു വാല്യൂ എടുക്കുക. റൗണ്ടഡ് ഫിഗർ ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ സൗകര്യമാണ്. പിന്നെ നടുവിലുള്ള ഒരു വാല്യൂ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സൗകര്യമാവും. പിന്നെ താല്പര്യമുള്ള പോലെ ചെറുതോ വലുതോ എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കുക കേട്ടോ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അനോവ സെക്ഷൻ എന്ന് പറഞ്ഞ ചാപ്റ്റർ നമ്മൾ കഴിഞ്ഞു.